അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബി അജ്മാഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾക്ക് മൂന്ന് കാര്യങ്ങൾ വൈകിപ്പിക്കരുത് എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് മൂന്ന് കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ അതിനുള്ള പരിഹാരം ചെയ്യണം, എത്രയും പെട്ടെന്ന് ചെയ്യണം, താമസിപ്പിക്കരുത്. അതേതൊക്കെയാണെന്ന് വെച്ചാൽ, ഏറ്റവും ആദ്യത്തത്, ഒന്ന്, ഒരു വിശ്വാസി പാപം ചെയ്തു കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്യണം. അത് ചെറിയ പാപമാവട്ടെ വലിയ പാപമാവട്ടെ, നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, സാധാരണക്കാരാണ്, നമ്മളൊക്കെ വന്നു പോകാൻ സാധ്യത ഉണ്ട് പാപങ്ങൾ. അപ്പോൾ എന്തു പാപമാവട്ടെ, നമ്മുടെ ദൃഷ്ടി കൊണ്ടുള്ള പാപം, നമ്മുടെ നാവ് കൊണ്ടുള്ള പാപം, അല്ലെങ്കിൽ നമ്മുടെ ചെവി കൊണ്ടുള്ള പാപം, അല്ലെങ്കിൽ നമ്മുടെ നിലപാടുകളുള്ള പാപം, എന്തുമാവട്ടെ, അത് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ കുറ്റബോധം ഉണ്ടാവണം. യഥാർത്ഥത്തിൽ നമ്മൾക്കൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന കുറ്റബോധം കൂടി ഇല്ലാത്തൊരു മനസ്സായി മാറിപ്പോയി നമ്മൾ. അസ്തഗ്ഫിറുല്ലാ. അപ്പം എത്രയും പെട്ടെന്ന് ചെയ്താൽ അത് അസ്തഗ്ഫിറുല്ലാ പറയുക, രാവിലെയും വൈകുന്നേരം സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലുക, ഇനി വ്യക്തമായൊരു പാപം അറിഞ്ഞും കൊണ്ട് ചെയ്താൽ തന്നെ നമ്മൾ ഒളിവെടുത്ത് രണ്ട് റക്കാത്ത് നിസ്കരിച്ചിട്ട് അള്ളാൻ്റെ അടുത്ത് തൗബ ചെയ്ത് എത്രയും പെട്ടെന്ന് മടങ്ങുക. രണ്ടാമത്തെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഖബറടക്കണം. അതൊരിക്കലും ദയവ് ചെയ്ത് വൈകിപ്പിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മനുഷ്യൻ നല്ല മനുഷ്യനാണെങ്കിൽ ഇങ്ങനെ ആഗ്രഹിച്ചു പോകും അടുത്തൊരു ലോകത്തേക്ക് പോകാണ് സഹോദരന്മാർ. നമ്മൾക്ക് ഊഹിക്കാൻ കൂടി പറ്റാത്ത വലിയ ഒരു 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 ആനന്ദത്തിലേക്കാണ് ഖബറിലേക്ക് പോകുന്നത് നല്ലൊരു വിശ്വാസിയാണെങ്കിൽ. അപ്പം മനുഷ്യൻ ആഗ്രഹിച്ചു പോകും എന്നെ എത്രയും പെട്ടെന്ന് ഖബറിലേക്ക് എത്തിച്ചാൽ മതി. എന്നാൽ ചീത്ത മനുഷ്യനാണെങ്കിൽ നമ്മൾ വെറുതെ തോളിലേറ്റ് നടക്കേണ്ട, അത് എത്രയും പെട്ടെന്ന് ഭൂമിയിലേക്ക് ഇടുക, നമ്മൾ ഖബറെടുക്കാൻ ശ്രമിക്കുക. ഇന്ന് മുസ്ലിങ്ങൾ ഇതിലും ചിലപ്പോൾ ഒരുപാട് വൈകിക്കുന്നുണ്ട്. എൻ്റെ മോൻ അമേരിക്കയിൽ നിന്ന് വരട്ടെ, അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് വരട്ടെ, അല്ലെങ്കിൽ ഇന്നുന്ന സ്ഥലത്ത് നിന്ന് വരട്ടെ, നമ്മൾ ആരെയും കാത്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ യാത്ര അയക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെടുപ്പിച്ചിട്ട് നമ്മൾ പറയാ, ഇനി ഇൻഷാല്ലാ മകനെ ബാപ്പ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മഹശറയിലെ കാണുള്ളൂ, മഹശറിലെ കാണും, അങ്ങോട്ട് കണ്ടാൽ ഇന്ത്യയിൽ നമ്മൾ അവിടെ നിന്ന്. അപ്പോൾ ഇവിടെ നിന്ന് ജീവിക്കുമ്പോൾ ചെറിയൊരു ജീവിതം നല്ല സ്നേഹത്തോടെ ബഹുമാനത്തോടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ജീവിക്കുക. അപ്പോൾ ഇനി മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ നാട്ടിലാണോ എവിടെയാണോ മരണപ്പെടുന്നത് അവിടെ എത്രയും പെട്ടെന്ന് നമ്മൾ ഖബറെടുക്കുക. ഇന്ന് പഠിച്ച തമ്പുരാൻ അള്ളാഹുയെ ഒരു ഒരു ഫ്രീസറും വന്ന് എല്ലാവരും ഫ്രീസറിലും വെച്ച് തുടങ്ങി ഒരു ദിവസം രണ്ട് ദിവസം മോൻ അമേരിക്കയിൽ നിന്ന് വരണോ? എന്തൊരു ലോകമാണ് അള്ളാഹുയെ. എത്രയും പെട്ടെന്ന് നമ്മൾ ഈ ഫ്രീസറിലൊന്ന് വെച്ച് ദിവസങ്ങളോളം കാത്തു നിൽക്കരുത് സഹോദരന്മാരെ. ആരാണോ ഫർദ് കിഫ, നമ്മളറിയാം ഫർദ് കിഫയാണ്, നമ്മൾ അവിടെ ഉള്ള ആരെങ്കിലും മുസ്ലിങ്ങൾ എത്രത്തോളം ഉണ്ടോ അവരൊക്കെ കൃത്യമായിട്ട് ബാധ്യത ഏറ്റെടുത്ത് എത്രയും പെട്ടെന്ന് ഖബറെടുക്കാൻ ശ്രമിക്കുക. അതല്ലാതെ അനാവശ്യമായിട്ട് നമ്മൾ ഒരിക്കലും പോലും മയ്യത്തെടുക്കുന്ന നമ്മൾ വൈകിപ്പിക്കരുത്. മൂന്നാമത്തത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഒരു പെൺകുട്ടി പ്രായപൂർത്തിയെത്തിയാൽ എത്രയും പെട്ടെന്ന് അവർക്ക് കല്യാണം അവരെ കല്യാണം കഴിപ്പിക്കണം. ഇന്ന് നമ്മുടെ പെൺകുട്ടികൾക്ക് പോലും ചെറിയ ഒരു മടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. കല്യാണം കഴിക്കണം എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്കൊരു മടി, ഒരു പേടി, അല്ലെങ്കിൽ ഒരു വിമിഷ്ടം. പ്രത്യേകിച്ചും പ്രൊഫഷണൽ കോളേജ് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ എൻജിനീയറിങ് കഴിയട്ടെ, ബിടെക് കഴിയട്ടെ, MBBS കഴിയട്ടെ, ഹൗസൻസി കഴിയട്ടെ, അപ്പോൾ PG കിട്ടും, PG കഴിയട്ടെ, ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്ന ഒരു പ്രവണത കണ്ടു തുടങ്ങുന്നുണ്ട്. അത് തന്നെ ഒരു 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 സഹോദരി പറഞ്ഞാൽ IT പ്രൊഫഷനിലൊക്കെ പലപ്പോഴും ഇന്ന് പെൺകുട്ടികൾക്ക് കല്യാണം കഴിക്കാൻ ഒരു മടിയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നമ്മുടെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുത്തു അത് കൂടിപ്പോയോ എന്ന് സംശയം. എത്രത്തോളം കൂടി എന്ന് വെച്ചാൽ, അള്ളാഹുവിനെയും കൂടി ധിക്കരിക്കാൻ ഹിജാബ് ധരിക്കാതെ പോലും നടക്കാനുള്ള അഹങ്കാരം കൂടി എത്തിയോ എന്ന് സംശയിക്കണം. അവർക്കിപ്പോൾ സ്വതന്ത്രമായിട്ട് അവർക്ക് തന്നെ വാഹനം ഓടിക്കാൻ അറിയാം, അവരെന്നെ സമ്പാദിക്കുന്നുണ്ട്, അവർക്ക് വീട്ടിൽ ഭക്ഷണം വെക്കാൻ അറിയാം. അപ്പോൾ പിന്നെ അവർക്കൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഒരു പുരുഷനെയും കൂടി എൻ്റെ ജീവിതത്തിലേക്ക് ഏറ്റിയിട്ട് ഒരുപാട് വാക്കും തർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ഒരു ഒരു പുരുഷനെ പേറി ജീവിക്കണോ? ഞാൻ വെറും ഒരു ലൈംഗിക വസ്തുവായിട്ട് വെറും കിടക്കയിൽ മാത്രം ഒന്ന് മാറേണ്ട ആവശ്യമുണ്ടോ? ആ പുരുഷൻ്റെ ഷർട്ട് ഇസ്തിരിട്ട് കൊടുക്കണം, പുരുഷൻ്റെ ഭക്ഷണം വെച്ച് കൊടുക്കണം. ദീനീ ബോധമില്ലാത്ത പെൺകുട്ടികൾക്ക് ഇങ്ങനത്തെ വികാരങ്ങളൊക്കെ വരുന്നത്, എന്നിട്ട് അവരെ കുടുംബജീവിതം പറഞ്ഞ് ആകെ താറുമാറിയിരിക്കുക. അപ്പോൾ കൃത്യമായിട്ട് പെൺകുട്ടികൾക്ക് പ്രായപൂർത്തിയൊക്കെ എത്തിയാൽ എത്രയും പെട്ടെന്ന് പറഞ്ഞു കൊടുക്കണം, മക്കളെ, മകളെ ജീവിതം പറഞ്ഞ് നല്ലൊരു സ്വാലിഹായ ഇണയെ അള്ളാഹു നൽകട്ടെ, എന്നിട്ട് നിങ്ങളുടെ കുടുംബജീവിതം തുടങ്ങണം. അത് വല്ലാതെ ഇങ്ങനെ വൈകിപ്പിച്ചിട്ട് ഹൗസ് ഹൗസൻസിക്കായിട്ട് ഇങ്ങനെ വൈകിപ്പിച്ച് കൊണ്ടുപോകരുത്. ഇനി കല്യാണം കഴിഞ്ഞാൽ തന്നെ ഇന്ന് നമ്മുടെ പെൺകുട്ടികൾക്കുള്ളൊരു പുതിയ ഒരു ഒരു പ്രവണത എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ആദ്യത്തെ കുട്ടി കുറച്ചങ്ങ് കഴിഞ്ഞിട്ട് മതി എന്നുള്ള ചിന്ത. അതായത് നമ്മൾക്ക് രണ്ട് കൊല്ലം ഒന്ന് ഹണിമൂണൊക്കെ ആഘോഷിച്ച് ഒരുപാട് സ്ഥലത്തൊക്കെ പോയിട്ട് ജോളിയാക്കുക, എന്നിട്ട് രണ്ട് കൊല്ലത്തേക്ക് നമ്മൾ കുട്ടികളൊന്നും വേണ്ട എന്ന് വെക്കുന്നു.
അവസാനം എന്ത് സംഭവിക്കുന്നു വെച്ചാൽ ആദ്യത്തെ 2 കൊല്ലം ഈ ഇണകൾ തീരുമാനിക്കുന്നു വേണ്ട എന്ന്, പിറ്റത്തെ 10 കൊല്ലം അള്ളാഹു അങ്ങ് തീരുമാനിക്കുക നിങ്ങൾക്ക് കുട്ടികളില്ല എന്ന്. അസ്തഗ്ഫിറുല്ലാഹ്, ഇന്ന് വല്ലാത്ത ദുരന്തമാണ് സഹോദരന്മാർ. ഒരുപാട് ഒരുപാട് കല്യാണം കേട്ട് വന്ധ്യത വരുന്ന, യഥാർത്ഥത്തിൽ ഇന്ന് എത്രത്തോളം എന്ന് വെച്ചാൽ താടി വെച്ച വളരെ ദീനിയായ ബോധമുള്ള ആൺകുട്ടിയും പർദ ധരിച്ച പെൺകുട്ടികൾ പോലും ഹൈപ്പിൽ കഴിച്ചിട്ട് എബോർഷൻ ചെയ്യുന്ന സഹോദരന്മാരെ, ഹൈപ്പിൽ കഴിച്ചിട്ട്. ഇന്നിപ്പോൾ TVയിലും ഇതൊക്കെ സീരിയലും ഇതെല്ലാം പരസ്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം, ഒരു ഹൈപ്പിൽ കഴിച്ചാൽ മതി, ബന്ധപ്പെട്ടിട്ട് പിറ്റേ 24 മണിക്കുള്ള ഹൈപ്പിൽ കഴിച്ചാൽ അത് എബോർഷൻ ആവുന്ന ബോധത്തിലിട്ട് അവർ കഴിച്ചിട്ട് നശിപ്പിക്കുക. വരാത്ത ഇല്ലാത്ത ലോകമാണ് സഹോദരന്മാരെ. നമ്മളെ കാപ്പട്ടി എന്ന് പറഞ്ഞാൽ നമ്മളെ നാളെ പരലോകത്ത് ഓരോ മനുഷ്യൻ്റെ ജീവിതം ഉളുപ്പായിരിക്കും. അള്ളാഹു നമ്മളെ അള്ളാഹിനെ വെല്ലുവിളിച്ചിട്ടാണല്ലോ എബോഷൻ ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാന തആല സൂറത്തു തക്വീർ 81-ാം അധ്യായത്തിലെ 8-ഉം 9-ഉം വെച്ച് നമ്മൾ പഠിക്കണം. അള്ളാഹു പറയുക, താൻ എന്തൊരു കുറ്റത്തിനാണ് കൊല്ലപ്പെട്ടതെന്ന് ജീവനോട് കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടിയോട് ചോദിക്കപ്പെടുമ്പോൾ, സുബ്ഹാന അള്ളാഹു, അള്ളാഹ് നിങ്ങൾ നോക്കൂ സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വജ ഉദ്ദേശിച്ചാണ് ഈ സംസാരിക്കുന്നത് ഞാനും കേൾക്കുന്ന നിങ്ങളും നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യം. അയ്യ അള്ളാഹു സുബ്ഹാനു വെച്ചാല മാതാപിതാക്കളുടെ മുഖത്ത് നോക്കൂല, നമ്മൾക്ക് അള്ളാഹിനെ കാണാൻ പറ്റൂല, അള്ളാഹിനെ കാണാൻ പറ്റൂല. എൻ്റെ അള്ളാഹു ചോദിക്കുന്ന അത് കുഴിച്ചു മൂടിപ്പെട്ട് പെൺകുട്ടിനോട് ചോദിക്കും, മോളെ എന്തിനാ മോളെ നിന്നെ കൊന്നത് നിന്റെ മാതാപിതാക്കൾ? നല്ലോണം ചിന്തിക്കുന്ന സഹോദരന്മാരെ, നോക്കില്ല, മൈൻഡ് ഇല്ല. ഞാൻ വലിയ പ്രവർത്തകനായിക്കോട്ടെ, വലിയ പ്രാസീനായിക്കോട്ടെ, വലിയ താടി ഉണ്ടായിക്കോട്ടെ, വലിയ നെരിയാണ്ട് മുകളിൽ പാൻറ് ഉണ്ടാവട്ടെ, പറഞ്ഞത് നല്ലോണുണ്ട്, അള്ളാഹു നമ്മളെ നോക്കില്ല സഹോദരന്മാരെ, മൈൻഡ് ചെയ്യില്ല. ഒരു ജീവനെയാണ് നമ്മൾ കൊലപ്പെടുത്തുന്നത്. നമ്മൾ നോക്ക്, നമ്മൾ ഒരു മനുഷ്യനെ നശിപ്പിക്കുകയാണ് ആലോചിച്ച് നോക്ക്. എബോഷൻ ചെയ്യുന്നുണ്ട് മുസ്ലിം ഉമ്മത്തിലെ വളരെ ദീനി ബോധമുള്ള ആൾക്കാർ പോലും എബോഷൻ ചെയ്യേണ്ട സഹോദരന്മാരെ, നാളെ പരലോകത്ത് കാണും ഓരോ മനുഷ്യനെയും കാണുമെന്ന്. നമ്മൾ ഒന്ന് ഭയപ്പെടുക സഹോദരൻ, അള്ളാഹിനെ ഭയപ്പാട് വേണം നമ്മൾക്ക്. നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഇല്ലാത്ത സാധനം അതാണ്. എത്രത്തോളം എനിക്ക് ഒരു വലിയ ദീനിയായ വലിയ സംഘടന എടുക്കുന്ന ഒരു കുട്ടി എൻ്റെ അടുത്ത് വിളിച്ചു ചോദിക്കുന്നു, ഇപ്പോൾ ഫത്വ ഷോപ്പിങ്ങാ എന്ന് വെച്ചാൽ അവർക്ക് അബോർഷൻ ചെയ്യണം. ആദ്യത്തെ കുട്ടിയായി, പിന്നെ 2-ാമത്തെ കുട്ടി പെട്ടെന്നായിപ്പോയി. അപ്പോൾ ഒരുപാട് ഇങ്ങനെ ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ പറയുക, സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറയാൻ, അതിങ്ങനെ ഉമ്മക്ക് പ്രശ്നം പറ്റിയ പ്രശ്നം പ്രശ്നം ഇപ്പോൾ ഡോക്ടറെ അബോർഷൻ ചെയ്തു. ഞാൻ പറഞ്ഞില്ല പറ്റില്ല, ഒരു ഒരു ഇസ്ലാമികമായിട്ടൊരു ഇൻഡിക്കേഷൻ നിങ്ങൾക്ക് അബോർഷൻ ചെയ്യാനില്ല, നിങ്ങൾക്ക് ഉറപ്പാണ് നാളെ പരലോകത്ത് നിങ്ങൾക്കെതിരെ ഇൻഷാല്ലാ ഞാൻ സാക്ഷികൾക്കും. ഇത്രത്തന്നെ പരീക്ഷണം പറഞ്ഞ് ഇത്രത്തന്നെയുള്ള സഹോദരന്മാരെ, ഇസ്ലാമികമായിട്ട് അബോർഷൻ ചെയ്യാൻ എപ്പോഴാണെന്ന് വെച്ചാൽ ഉമ്മക്ക് കാര്യമായ ഹാർട്ടിന് രോഗമുണ്ട്, അല്ലെങ്കിൽ ആ കുട്ടി ഭാവിയിലെ ഉമ്മൻ്റെ വയറ്റിൽ വളർന്നു കഴിഞ്ഞാൽ ഉമ്മ മരിച്ചു പോകുമെന്നുണ്ടെങ്കിൽ, ഉമ്മ മരിച്ചു പോകും ഹാർട്ടിൻ്റെ അസുഖം കൊണ്ടോ വേറെ എന്തെങ്കിലും അസുഖം കൊണ്ടോ ഉമ്മ മരണപ്പെട്ടു പോകുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കുട്ടിയെ നിങ്ങൾക്ക് അബോർഷൻ ചെയ്യാൻ വകുപ്പുണ്ട്, എന്തെങ്കിലും വകുപ്പുണ്ട്. കുട്ടിക്ക് അംഗവൈകല്യം ഉള്ളതുകൊണ്ട് അബോർഷൻ ചെയ്യട്ടെ ചോദിച്ചിന്? ഞാനിപ്പോൾ ചോദിച്ചു, എല്ലാ മോനെ നിങ്ങൾ പ്രസവിച്ച് കഴിഞ്ഞ് കുട്ടി പുറത്ത് വന്ന് അഞ്ച് വയസ്സായി കഴിഞ്ഞ് ആക്സിഡൻ്റ് ആയിട്ട് കൈയും കാലും കുഴഞ്ഞാൽ നിങ്ങൾ കിടപ്പിലായാലേ കുട്ടിയെ കൊല്ലുവോ? ഒന്നും ഉമ്മത്ത് ചിന്തിക്കണ്ടേ. നമ്മുടെ മക്കളുണ്ടല്ലോ കണ്ണിൻ്റെ മുമ്പിൽ, ഈ കണ്ണിൻ്റെ വണ്ടി നമ്മളെ കണ്ണു മുമ്പിലുള്ള മക്കൾക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റി, എന്തെങ്കിലും രോഗം ബാധിച്ച് കിടപ്പിലായി, നമ്മൾ ഈ കുട്ടികളെ കൊന്നുകളിയോ? എന്തെന്ത് ഫത്വകളെ ചോദിച്ചാണ് സഹോദരന്മാർ വരുന്നത്? കുട്ടികളെ നശിപ്പിക്കട്ടെ എന്ന്. വളരെ നമ്മുടെയൊക്കെ ഒരു കാപ്പട്ടെ എന്ന് പറഞ്ഞ ജീവിതം നാളെ പരലോകത്ത് തുറന്നു ഇട്ടും സഹോദരന്മാർ. നമ്മളൊന്ന് അള്ളാഹനെ ഭയപ്പെടുക യഥാർത്ഥത്തിൽ. ഒന്ന് അള്ളാഹനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുക. അള്ളാഹു സുബ്ഹാനത്തിൽ നമ്മളെ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ അള്ളാഹിനോടുള്ള ഹഷ്യത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹനെ എപ്പോഴും ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഹൃദയം അള്ളാഹു നമ്മൾ ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.